ഹലോ ഗൈസ്, ചോറിസോ വാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഒരു ഡെസേർട്ട് ക്യാമ്പിങ്ങിലാണ്. ഈ ഡെസേർട്ട് ക്യാമ്പിങ് രാജസ്ഥാനിലുള്ള എല്ലാവരും ചെയ്യുന്നതാണ്. അപ്പോൾ ഡെസേർട്ട് ക്യാമ്പിങ് കുറഞ്ഞ വിലക്ക് കിട്ടുന്നതും അതേപോലെ ഏത് സ്ഥലത്താണ് നമ്മൾ ഡെസേർട്ട് ക്യാമ്പിങ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ വീഡിയോസും കാര്യങ്ങളാണ് ഇനി വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് രാജസ്ഥാനിലെ ജയ്സൽമീറിലാണ്. ദ ഗോൾഡൻ സിറ്റി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ജയ്സൽമീറിലാണുള്ളത്. അപ്പം പിന്നെ ജയ്സൽമീറിലേക്കൊക്കെ ആളുകൾ പൊതുവേ ട്രാവൽ ചെയ്യണത് ഈ ഡെസേർട്ട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനാണ്. ഇവിടുത്തെ ക്യാമൽ സഫാരി, അതേപോലെ ജീപ്പ് സഫാരി, ഇവിടുത്തെ ഡെസേർട്ട് ക്യാമ്പിങ്, ഇവിടുത്തെ കൾച്ചറൽ ആക്ടിവിറ്റീസൊക്കെ എക്സ്പ്ലോർ ചെയ്യാനാണ് വരുന്നത്. അങ്ങനെയാണ് ഞങ്ങളും ഇവിടെ എത്തിയിട്ടുള്ളത്. ജയ്സൽമീർ ടൗണിൽ നിന്ന് 40 കിലോമീറ്റർ അപ്പുറത്തുള്ള സാം ഡ്യൂൺ ഡെസേർട്ട് എന്ന് പറയും, സാം ഡ്യൂൺ ഡെസേർട്ട്, അതിലുള്ള പായൽ സഫാരി ക്യാമ്പ് എന്നുള്ള ക്യാമ്പിലാണ് നമ്മളുള്ളത്. ഇങ്ങനെയുള്ള 100 കണക്കിന് ക്യാമ്പുകൾ ഇവിടെ ഉണ്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഇത് ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണെന്നൊക്കെ പറഞ്ഞുതരാം. അതുപോലെ ഇവിടെ എന്തൊക്കെ ആക്ടിവിറ്റീസാണ് ഇവിടെ ഉള്ളത്, എത്രയൊക്കെ പൈസയാണ് ഇവിടെ, എത്രയൊക്കെയാണ് ഇതിൻ്റെ എക്സ്പെൻസ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചുതരാം, പറഞ്ഞുതരാം. അതിനു മുമ്പ് ഈ ക്യാമ്പും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് കാണാം. നമ്മളൊരു വൈകുന്നേര സമയത്തിന് ഇങ്ങോട്ട് ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ടീ, സ്നാക്സ് കാര്യങ്ങളൊക്കെ കിട്ടും. ഒരു 4 മണി 3 മണിക്കൊക്കെയാണ് നമ്മൾ പൊതുവെ ചെക്ക് ഇൻ ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇവിടുന്ന് ക്യാമൽ സഫാരിക്ക് പോകും. ആ റൂട്ട് വേറെയാണ്, പക്ക മരുഭൂമിയാണ് കേട്ടോ അത്. ഇങ്ങനത്തെ ഒരു ഇതിനകത്തിലെ ഒന്നുകൂടി മരുഭൂമിയാണത്. അങ്ങോട്ട് പോകും, താർ ഡെസേർട്ട് ഉണ്ട്, പിന്നെ റോയൽ ഡെസേർട്ട്, അങ്ങനെ 1-2 ഡെസേർട്ടുകൾ വരണ്ട്. അങ്ങോട്ട് പോകും. അതിനുശേഷം നമ്മൾ ഒന്നെങ്കിൽ ജീപ്പ് സഫാരി അല്ലെങ്കിൽ ക്യാമൽ സഫാരി, ഇനി രണ്ടും വേണമെന്നുണ്ടെങ്കിൽ രണ്ടും നമുക്ക് ചെയ്യാം. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഇങ്ങോട്ട് വന്നതിന് ശേഷം ഇവിടെ നമുക്ക് ഡിന്നർ കിട്ടും. ബുഫേ ഡിന്നറാണ്, അൺലിമിറ്റഡ് ഫുഡാണ് കേട്ടോ, അൺലിമിറ്റഡ് ഫുഡാണ്. എന്താണ് ഫുഡ് എന്നുള്ളത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, നമ്മൾ ചെയ്യാൻ പോകുന്നുള്ളൂ. അതിനുശേഷം രാത്രി ഇവിടെ ഇവിടുത്തെ ഈ ഈ രാജസ്ഥാൻ്റെ ട്രഡീഷണൽ ഡാൻസ് ആയിട്ടുള്ള, ടെൻഷൻ്റെ പേര് ഞാൻ മറന്നു, ആ ഡാൻസ് ഇവിടെ ഇവിടെ അരങ്ങേറും. പിന്നെ അതുപോലെ ഇങ്ങോട്ട് വാ, അതുപോലെ ഇവിടെ പിന്നെ ഡാൻസ് മാത്രമല്ല അവിടെ പാട്ട് കച്ചേരികളൊക്കെ ഉണ്ട്. നമ്മളതിൻ്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മൾ ഗോൾഡൻ ഫോർട്ടിൻ്റെ വീഡിയോ ഒക്കെ ചെയ്ത് കണ്ട ആൾക്കാരാണ്. നമ്മൾ ഈ പാട്ടിൻ്റെ ഹാർമോണിയൊക്കെ വെച്ചിരുന്ന നല്ല അടിപൊളി പാട്ടും കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിരുന്നു. അങ്ങനെയുള്ള പാട്ടുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. അതിനുശേഷം നമുക്ക് ഗ്രൂപ്പായിട്ട് ഡാൻസൊക്കെ കളിക്കുക എന്നുള്ളതാണ് പറയുന്നത്, നമ്മളത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പിന്നെ പിറ്റേന്ന് രാവിലെ നമുക്ക് കടുക്കള റൂമുകൾ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്, അത് നമ്മൾ കാണിച്ചുതരാം. ഡിഫറെൻറ്റ് ടൈപ്പുള്ള റൂമുകൾ ഇവിടെ ഉണ്ട്. അതിനുശേഷം നമ്മൾ രാവിലെ ചെക്ക് ഇൻ ചെക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് അൺലിമിറ്റഡ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടെ ചെക്കൗട്ട് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ അപ്പോൾ നമുക്ക് റൂം കാണാൻ വേണ്ടി പോകാം. അപ്പോൾ അത് ഇങ്ങോട്ട് പോകാം. രണ്ട് ടൈപ്പ് റൂം ഉണ്ട് എന്ന് പറഞ്ഞാൽ, ഒന്ന് ഇതാണ് ഹട്ടാണ് കേട്ടോ. ഇതിൻ്റെ മേലെ അങ്ങനെ സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല, പക്ഷേ ഒരു ഹട്ട് സെറ്റപ്പ് ആണ്, കാണിച്ചുതരാം. അടിപൊളി സെറ്റപ്പാണല്ലേ, സുഖമായിട്ട് കിടക്കാം. അതേപോലെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ, ഇവിടെ ബാത്റൂം ഒക്കെ നല്ല ക്ലീൻ ആണ്, ക്ലീൻ ആണ്, അടിപൊളിയാണ്. പിന്നെ ഇവിടെ ഉള്ളത് വേറെ ടൈപ്പ് റൂമുകളാണ്, ടെന്റ്, അത് ഒരു ടെന്റ് സെറ്റപ്പ് ഉണ്ട്, കാണിച്ചത്. ഒരു വെറൈറ്റി റൂമൊക്കെ നമ്മൾ പോകുന്നത്, അതിന് മുമ്പ് കാണാൻ പറ്റുന്നുണ്ട് ഒരുപാട് ഗസ്റ്റുകളൊക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അടുത്തൊരു റൂം എന്ന് പറയുമ്പോൾ കാണിച്ചത് നല്ല സൗകര്യമുള്ള ബാത്റൂമാണ് കേട്ടോ. ഇവിടെ രാത്രി കഴിഞ്ഞ തണുപ്പിൻ്റെ അവസ്ഥ എനിക്ക് അറിഞ്ഞൂടാ, കാരണം ഇപ്പം വിന്റർ സീസൺ ആണ്, രാത്രി എത്രത്തോളം തണുപ്പുണ്ടാവും അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അടുത്തൊരു ടൈപ്പ് റൂമാണ്, പിന്നെ നമ്മൾ പുറത്തുനിന്ന് കാണുമ്പം ഒരു ടെന്റ് സെറ്റപ്പ് തന്നെയാണ്, പക്ഷെ കുറച്ച് ഡിഫറൻസ് ആണ് റൂമ്. റൂമിൻ്റെ ഉള്ള കുറേ പോലെ ഉണ്ടാണ്, പക്ഷേ അടിപൊളിയാണ്. എക്സ്പെൻസുകളൊക്കെ പറഞ്ഞുതരാം. ഈവനിങ് നമ്മൾ ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്തുള്ള ടീ, സ്നാക്സ്,
അതുപോലെ കഴിഞ്ഞിട്ടുള്ള ക്യാമൽ സഫാരി, ജീപ്പ് സഫാരി ഇൻക്ലൂഡഡ് അല്ല, പ്രത്യേകം പേ ചെയ്യണം. ക്യാമൽ സഫാരി കഴിഞ്ഞിട്ട് ഇവിടെയുള്ള രാത്രിയത്തെ അൺലിമിറ്റഡ് ഡിന്നറ്, അതേപോലെ ടെൻ്റ് സ്റ്റേ, ഇവിടെയുള്ള കൾച്ചറൽ ആക്ടിവിറ്റീസ്, ഡാൻസ്, അതുപോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് ഡാൻസ് കളിക്കണമെന്നുണ്ട് ആ കാര്യങ്ങൾ, പിറ്റേന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഈ എല്ലാ കാര്യങ്ങളോടും നമുക്ക് തന്നിട്ടുള്ളത് വെറും 700 രൂപക്കാണ് കേട്ടോ. ഈ അത് അത്ര വലിയൊരു കോസ്റ്റ് അല്ല, കാരണം ഒരു സ്റ്റേ, ഫുഡ്, ക്യാമൽ സഫാരി, ഇവിടുത്തെ ഡാൻസ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും 700 എന്നുള്ളത് വലിയൊരു എക്സ്പെൻസ് അല്ല. അപ്പം ആരെങ്കിലും ക്യാമ്പ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ജയ്സൽമീർ വന്നിട്ട് ഇങ്ങനെ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുത്തെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. ഇതിലും ചീപ്പായിട്ട് കിട്ടുമെന്നുള്ളത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അന്വേഷിക്കുക. ഇതാണ് ബെറ്റർ എന്ന് തോന്നുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇവിടുത്തെ ഹാജി ബയ്യ എന്നുള്ള ഇത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ നമ്പർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഞങ്ങൾ കൊടുക്കും. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്കിലൂടെ കയറിയിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ. ഇവിടുന്ന് ബൈക്കിന് പോകണം, നമ്മള് പക്ക മരുഭൂമിക്ക് താർ ഡെസേർട്ടിലേക്കാണ് നമ്മള് പോണത്. അപ്പം പിന്നെ ഇവിടുന്ന് ബൈക്കിന് പോയിട്ട് വേണം നമ്മള് ക്യാമൽ സഫാരി ചെയ്യാൻ. സുഹൃത്തുക്കളെ, നമ്മള് ജയ്സൽമീറില് ഒട്ടകത്തിന്റെ മേലെ ഇങ്ങനെ കേറി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരു അനുഭൂതിയിലേക്കാണ് ഇത് പോകുന്നത്. കിളിയെ ഇവിടെ ഉണ്ടോ? ഇതൊക്കെ ക്യാമ്പുകളാണ് കേട്ടോ. നമ്മളുള്ള പായൽ സഫാരി ക്യാമ്പല്ല ഇത്, ഇത് വേറെ ക്യാമ്പാണ്. അവിടെ അങ്ങനെ ഒരുപാട് ക്യാമ്പുകളുണ്ട്, കാരണം ഇവിടെ ഒക്കെ ജീവിതമാർഗം എന്ന് പറയുന്നത് തന്നെ ഈ ക്യാമ്പുകളും കാര്യങ്ങളാണ്. അതുപോലെ അവിടെ ജീപ്പ് സഫാരിക്കുള്ള ജീപ്പുകളുണ്ട്, എല്ലാം ഉണ്ട്. ഹസീന എ ബി കട്ടവാളിയേ, എ തു ഹസീന